വീക്കെൻഡ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ വെറൈറ്റി പിടിക്കേണ്ടതെന്ന് തല പുകഞ്ഞപ്പോഴാണ് ബിരിയാണി എന്നുള്ള ഐഡിയ മനസ്സിൽ വന്നത് കേട്ടോ. അപ്പോൾ ദം ബിരിയാണി ഇതുവരെ ഉണ്ടാക്കാത്ത ആളായതുകൊണ്ട് ദം ബിരിയാണി ഇപ്പോഴും ഒരു പേടി സ്വപ്നമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സോയ ചങ്ക്സ് വെച്ചിട്ട് സിമ്പിളായിട്ടൊരു ദം ബിരിയാണി ട്രൈ ചെയ്യാനുള്ള എന്താണെന്നൊരു ആലോചന. അപ്പോൾ കുറച്ച് സോയ ചങ്ക്സ് എടുത്തിട്ട് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് കുതിർന്നതിന് ശേഷം അതിൻ്റെ കുറച്ച് ഉപ്പും തൈരും അതുപോലെ തന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയൊക്കെ ചേർത്തൊന്ന് തിരുമ്മി അവിടെ മാറ്റി വെച്ചു. അത് കഴിഞ്ഞിട്ട് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് സവാള ഒരു 3-4 സവാള എടുത്ത് വറുത്തങ്ങോട്ട് വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു 2 മുട്ടയും കൂടെ പുഴുങ്ങി വെച്ചു. അതുപോലെ തന്നെ അരിയും വേവിക്കാൻ വെച്ചു കേട്ടോ. നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങി. കുക്കർ എടുത്തിട്ട് അതിനകത്ത് ഓയിലും നെയ്യും ഒക്കെ എടുത്തിട്ട് നമ്മൾ യൂഷ്വൽ ഇടാവുന്ന എല്ലാ മസാലകളും ബിരിയാണി മസാലകളൊക്കെ ഇട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ തന്നെ സവാളയും പച്ചമുളകും കൂടെ ചേർത്ത് നന്നായിട്ട് അത് വഴന്ന് വന്നപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന സോയ അതിനകത്തേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. അതൊന്ന് മിക്സായി കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ കൂടെ തന്നെ ഈ വറുത്ത് വെച്ച ഓണിയന് കുറച്ചിട്ടിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഈ പാത്രമൊക്കെ ഒന്ന് കഴുകി ഈ സോയ റെഡിയാക്കി വെച്ച പാത്രം കഴുകി ആ വെള്ളം കൂടെ അതിനകത്തേക്ക് ഒഴിച്ചു. അതൊന്ന് റെഡി ആയിട്ട് വന്നപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പുഴുങ്ങിയ മുട്ട ഉണ്ടല്ലോ അതും കൂടെ അതിൻ്റെ അകത്തേക്ക് ഇട്ട് ഒന്ന് മിക്സ് ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ ലെയറിങ് പരിപാടി നമ്മൾ ഉണ്ടാക്കി വെച്ച ആ കുക്ക്ഡ് റൈസ് അതിൻ്റെ മുകളിലേക്ക് ഒന്ന് ലെയർ ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സവോളയും കുറച്ച് നെയ്യും അതുപോലെ തന്നെ ഒരു വെള്ളത്തിൽ കുറച്ച് കുങ്കുമപ്പൂവും സ്പൈസസും ഉപ്പും കൂടെ ചേർത്തിട്ടുള്ള ഒരു മിശ്രിതം അതിൻ്റെ മുകളിലേക്ക് ഒന്ന് തളിച്ചു കൊടുത്തു. ഇനി നമ്മൾ ഒരു 15 മിനിറ്റ് ദമ്മ് വെച്ചു കേട്ടോ. ആ കുക്കറൊന്ന് അടച്ച് വെച്ച് കഴിഞ്ഞ് 15 മിനിറ്റ് കഴിഞ്ഞ് തുടങ്ങിയപ്പോൾ നല്ല അടിപൊളി ബിരിയാണി റെഡിയായിരുന്നു. വിചാരിച്ച പോലെ ഫ്ലോപ്പ് ആയില്ല, കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവർക്കും ധൈര്യമായിട്ട്